ശീർഷകം: നിശബ്ദമായിട്ടും പറഞ്ഞ പ്രണയം. പഴയ ബസ് സ്റ്റോപ്പിൽ എപ്പോഴും ഒരേ സമയത്ത് വിക്രം വന്നു നിൽക്കും. അവൻ അധികം സംസാരിക്കില്ല. കണ്ണുകളിലാണ് അവന്റെ വാക്കുകൾ. അപ്പോഴാണ് അവൾ ആദ്യമായി വന്നത്. സ്നേഹ. നീല സാൽവാറിൽ, കയ്യിൽ ഹെഡ്ഫോൺ, ലോകത്തോടകലം പാലിക്കുന്ന പോലെ. അന്നത്തെ രാവിലെ ബസ് വൈകി. അവരുടെ നിശബ്ദത പരിചയമായി. നിശബ്ദ സൗഹൃദം. ദിവസങ്ങൾ കടന്നു. അവർ ഒരേ ബസ്സിൽ യാത്ര ചെയ്തു. ഒരേ ജനലിലൂടെ നഗരം നോക്കി. ഒരു ദിവസം സ്നേഹ ചോദിച്ചു, "നിനക്ക് സംസാരിക്കാൻ ഇഷ്ടമില്ലേ?" വിക്രം ചിരിച്ചു, "എനിക്ക് കേൾക്കാനാണിഷ്ടം." അവൾ പറഞ്ഞു, "അപ്പോൾ ഞാൻ സംസാരിക്കും." അങ്ങനെ വാക്കുകളും നിശബ്ദതയും സ്നേഹമായി. മഴയിലെ നിമിഷം. ഒരു വൈകുന്നേരം മഴ ശക്തമായി പെയ്തു. ബസ് സ്റ്റോപ്പ് നിറഞ്ഞു. ആളുകൾ തിരക്ക്. ഒരു തള്ളൽ. സ്നേഹ വഴുതി. വിക്രം അവരുടെ കൈ പിടിച്ചു. ഒറ്റ നിമിഷം. അതു മതിയായി ഒരു ജീവിതത്തിനുള്ള ഉറപ്പിന്. പറയാത്ത പ്രണയം. വിക്രം അറിയാമായിരുന്നു, അവൻ പ്രണയത്തിലാണ്. പക്ഷെ അവൻ പറഞ്ഞില്ല. സ്നേഹ ഒരു ദിവസം പറഞ്ഞു, "എനിക്കുടൻ സ്ഥലം മാറ്റം." അവന്റെ ഉള്ളിൽ ഒരുപാട് വാക്കുകൾ പൊട്ടിപ്പൊളിഞ്ഞു. പക്ഷെ അവൻ പറഞ്ഞു, "നിനക്ക് നല്ലതെവിടെയാണോ അവിടെ പോകണം." വിടവാങ്ങൽ. അവസാന ദിവസം. ബസ് വന്നു. സ്നേഹ കയറി. അവൾ തിരിഞ്ഞു നോക്കി. "നിനക്ക് എന്നോടൊന്നും പറയാനില്ലേ?" വിക്രം പതുക്കെ പറഞ്ഞു, "നീ പോയാലും എന്റെ ദിവസം ഇവിടെയാണ് തുടങ്ങുന്നത്." അവളുടെ കണ്ണുകൾ നനഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം. അതേ ബസ് സ്റ്റോപ്പ്. ഒരു കാറ് നിർത്തി. സ്നേഹ ഇറങ്ങി. "ഇനി ബസ്സില്ല." അവൾ ചിരിച്ചു. "നിനക്ക് പറയാനുണ്ടായിരുന്നത് ഇപ്പോൾ പറയൂ." വിക്രം പറഞ്ഞു, "ഞാൻ ഒരിക്കലും പറയാതെ നിന്നതെല്ലാം ഇതായിരുന്നു." അവൻ അവളുടെ കൈ പിടിച്ചു. അവസാനം. ചില പ്രണയങ്ങൾ വാക്കുകളില്ലാതെ ജീവിക്കും.